വീഡിയോ എന്താന്ന് പറഞ്ഞാൽ നമ്മളിതൊരു സ്ഥലത്തേക്ക് പോവാൻ പോവാണ് ഗൈസ്. എന്താ പറയുക, ഒരു കിടുക്കാച്ച സ്ഥലത്ത്, ഒരു കിടുക്കാച്ചി കിണ്ണങ്കാച്ച സ്ഥലത്തേക്ക് പോവാണ്. നമ്മുടെ തൃശ്ശൂർ അതിരപ്പള്ളിയിലുള്ള ഒരു റിസോർട്ടിലേക്കാണ് പോകുന്നത്. റിസോർട്ടിൻ്റെ പേര് ചലഞ്ചർ 1 എന്നാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് പോയിട്ടുണ്ടായിരുന്നു. അവനാണ് പറഞ്ഞത് അടിപൊളി സ്ഥലമാണ്, കുറേ കാണാനുണ്ട്, ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ. അതുകൊണ്ട് നമ്മളും കൂടെ ഒന്ന് പോവാന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ ചലഞ്ചർ 1 റിസോർട്ടിലുള്ള ഒരു കിടിലം കുതിരയുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചങ്കിടിപ്പായ ഒരു ചേട്ടൻ കൊണ്ടുവന്ന ഒരു കുതിരയാണ്, കിടിലം കുതിരയാട്ടാ. കേട്ടോ, നല്ല ലുക്ക് ഉണ്ട്. ഞാൻ അടുത്തേക്ക് പോകണില്ല, വല്ലാണ്ട് അടുത്തേക്ക് പോയിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങാനും ചവിട്ട് കൊണ്ടല്ല, നമുക്ക് ഇനിയും കുളിക്കാനൊക്കെ ഉള്ളതാണ്. എന്താ അപ്പം ശരി ഗൈസ്, നമുക്ക് അടുത്ത കാര്യം കാണാം. നമ്മുടെ റിസോർട്ടിൻ്റെ വേറൊരു ഭാഗത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിനെക്കാട്ടൊരു പൊളി സ്ഥലം കണ്ടിട്ടാ. ഫുള്ള് പാർക്കൊക്കെ ആയിട്ട് ഒടുക്കത്തെ വെയിലുമാണ് അവിടുന്ന്. അതുകൊണ്ട് നല്ല സുഖമാണ് ഗൈസ് ഇവിടെ നിൽക്കാൻ. പിന്നെ ഞാൻ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്താണ് ഗൈസ് കണ്ടോ, ഇവിടെ ഫുള്ള് മറ്റേ നമ്മൾ യൂട്യൂബിൽ ഷോർട്സൊക്കെ കാണാറില്ലേ, ഇങ്ങനെ മിലിറ്ററിയുടെ ആൾക്കാരൊക്കെ ഇതിൻ്റെ മേളിൽ കൂടെ ഒക്കെ പോണത്, അതേപോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട ടയറൊക്കെ ആയിട്ട് ഇതാ നമ്മുടെ സാബിത്ത് അവിടെ ചെയ്യുന്നുണ്ട്, എൻ്റെ കസിനാട്ടാടാവ്. അവനൊക്കെ ഇതിൻ്റെ മേളിൽ കൂടെ ഒക്കെ കയറിപ്പോയിണ്ടായിരുന്നു. ഇവിടെ വിഷയമാണ് ഫുള്ള്. ഇങ്ങനെ എന്താ പറയുക, ഫുള്ള് കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് കളിക്കാനൊക്കെ ഉള്ള സംഭവമൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാട്ടാ. ഇത് കണ്ടോ ഗൈസ്, പൊള്ളിയാണ്. മേലൊക്കെ ഉണ്ട് കേട്ടോ, മേലെ കൂടെ ഒക്കെ നടക്കാനുള്ള സംഭവമുണ്ട്. ഇതൊക്കെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഒരു മിലിറ്ററിയുടെ പ്രാക്ടീസിനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു സ്ഥലമാണ് ഇത്. ഇവിടെ ഒക്കെ മിലിറ്ററിയുടെ പ്രാക്ടീസൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു ആദ്യം. എന്നാലും അടിപൊളിയാണ്. ഞാൻ ഒരു പ്രാവശ്യമൊക്കെ നടന്നു വന്നതാണ്. പിന്നെ ഞാൻ നടന്നു വരുന്ന വീഡിയോ എടുക്കാറില്ല ഗൈസ്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാണ്ടിരുന്നത്. ഞാൻ തന്നെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണം ഗൈസ്. സെഡാണ് ഗൈസ്, ഫുള്ള് സെഡാണ്. അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം നടന്നു പോയതാണ്. സംഭവം പൊളിയാണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്, കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആകെ വയ്യാണ്ടായി ഗൈസ്. മറ്റേ അവിടുത്തെ ഒരു എക്സസൈസിന് സംഭവമൊക്കെ ഇല്ലേ, പണ്ടത്തെ മിലിറ്ററിയുടെ പ്രാക്ടീസിന് വേണ്ടിയിട്ടുള്ള സ്ഥലമായിരുന്നു അത്. ഇപ്പോൾ അവിടെ അങ്ങനെ ആരും വരലില്ല. ഇപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ഉണ്ട് അവിടെ. അതൊക്കെ ചെയ്ത് വയ്യാണ്ടായി ഗൈസ്. അപ്പോൾ റൂമിൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ റൂമൊക്കെ എടുത്തിട്ടുണ്ട്, മേളിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂമിൻ്റെ കീ എന്ന് പറഞ്ഞാൽ. കണ്ട ചലഞ്ചർ 1 എന്നൊക്കെ എഴുതിയിട്ടുള്ളൊരു അടിപൊളി കീ ആണ്. ആ മേളിൽ നിന്നുള്ളൊരു വ്യൂ കണ്ട ഗൈസ്, പിറകിൽ കണ്ട ഫുള്ള് വൈബാണ്. അത് കാണുന്നത് പുഴയാണ് കേട്ടോ, കിടിലൻ വ്യൂ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പുറകിൽ ഇപ്പോൾ കാണാം, നമ്മൾ പറഞ്ഞ ആ പുഴയാണ്. നമ്മളിപ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈബ് സ്ഥലം എന്ന് പറഞ്ഞാൽ വൈബ് സ്ഥലം. പക്ഷെ ഇത്തിരി വെയിലും കൂടിയും കുറയാണെങ്കിൽ അടിപൊളിയായേനെ ഗൈസ്. എന്തായാലും നമുക്ക് ഇറങ്ങി നോക്കാം, അടിയിലേക്ക് ഇറങ്ങി നോക്കാം ഗൈസ്. ഇവിടെ അങ്ങോട്ട് കുത്തനുള്ള അങ്ങോട്ട് ഇറക്കാട്ടാ. ഓ ഇറക്കിറങ്ങിയിട്ടും കയറ്റിറങ്ങിയിട്ടും വയ്യാണ്ടായി. എന്തായാലും ഇത് ഒരു ദിവസം ഇട്ടുകൊണ്ടൊന്നും നടന്ന് തീരില്ല. അപ്പോൾ എന്തായാലും കുറേ ദിവസമൊക്കെ നിൽക്കേണ്ടി വരും. നമുക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മളൊരു വൈകുന്നേരം സമയമൊക്കെ കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവും. എന്തായാലും ഒരു രക്ഷയില്ലാത്ത വൈബ് സ്ഥലമാണ്. കണ്ടോ പുഴയൊക്കെ ആയിട്ട്. ഞാനിപ്പോൾ കയറ്റം കയറിയിട്ടും ഇറക്കിറങ്ങിയിട്ടൊക്കെ വയ്യാണ്ടൊരു കല്ലുമ്മ ഇരിക്കുകയാണ് ഗൈസ്, കല്ലുമ്മ ഇരിക്കുകയാണ്. നമ്മൾ ഇനിയും കുറച്ചും കൂടി കയറ്റം കയറി കഴിഞ്ഞപ്പോൾ അടിയിലേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല റബ്ബറും തോട്ടമൊക്കെ കാണാനുണ്ട് കേട്ടോ. എന്താ കുറേ ഉണ്ട്, അവിടം വരെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ പേര് എന്താ പറയുക, ചലഞ്ചർ 1 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ്. തൃശ്ശൂർ അതിരപ്പള്ളിയിലുള്ളൊരു ഹോട്ടലാണ്. ചലഞ്ചർ 1 എന്നാണ് പേര്. കിടില റിസോർട്ടാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂവും വൈബും ഒക്കെ. ഇവിടെ കുറേ സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുമുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കുറേ പേരൊക്കെ ഷൂട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ ഗൈസ്, അവിടെ നിന്ന് കയറി വന്നതാ. ഇപ്പം ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കുറേ അങ്ങോട്ട് ഇറങ്ങും ഗൈസ്. കാരണം നിങ്ങൾ വീഡിയോ എടുക്കണമല്ലോ എന്തായാലും. എന്നിട്ട് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇത്രേ കയറി ഇറങ്ങി മനുഷ്യൻ വയ്യാണ്ടായി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടെ, മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ കണ്ടോ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, പണ്ടത്തെ മിലിറ്ററിക്കാരൊക്കെ പ്രാക്ടീസ് ചെയ്ത് തരുന്നത് ഇവിടെയാണ്. ഇതാ അവരുടെ പ്രോപ്പർട്ടീസ് കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ ഇതൊക്കെ എന്തിനും ഉപയോഗിക്കണമെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഗൈസ്. കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കമ്പികളുണ്ട്. അവരുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കണം ഇതൊക്കെ എന്തിനു തന്നെയാണ്. കണ്ടോ അവിടെ ഉണ്ട്, പിന്നെ അവിടെ ഉണ്ട്, പിന്നെ ഇതായി മരത്തുന്നുണ്ടോ. ഇതൊക്കെ സംഭവം കേട്ടോ, അവരുടെ സംഭവങ്ങളാണ്.
നമ്മളിനി നമ്മുടെ ഈ ചലഞ്ചർ വൺ റിസോർട്ടിൽ നിന്ന് ഒരു ഫുഡ് കഴിക്കാൻ പോകണം. നമ്മൾ രാവിലെ വന്നിരിക്കണതാണ്, ഇതുവരെയായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പം ഏകദേശം ഉച്ച സമയമൊക്കെ ആയിട്ട് നമുക്ക് എന്നെ കാണുന്നില്ലേ. നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ വരാം, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കേസ്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിച്ചു കൂട്ടാ. നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേസ്, പൊളിയായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ആകെ ഒരു എന്തോ പോലെ ആയിട്ട്, എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഇതിലാവില്ലേ, കെടുക്കാനൊക്കെ തോന്നില്ലേ, ആ ഒരു ഇതിലാണ്. നമ്മൾ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഒന്ന് ഇറങ്ങിയതാണ്, ഈ മലയുടെ മേലേക്ക് ഒന്ന് കയറിയതാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ചുട്ട വെയിൽ കേസ്, പുറകാണെങ്കിൽ സൂര്യൻ കത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ വല്ലാണ്ട് വയ്യാണ്ടായിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് വല്ലാണ്ട് നേരം നീട്ടില്ല, ഇത്തിരി അടുത്ത ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇപ്പോൾ ചാരി ഇരിക്കുകയാണ് കേസ്. നടക്കാനൊന്നും പറ്റണില്ല, അങ്ങോട്ട് ഫുഡ് കഴിച്ചിട്ടുള്ളൂ. ഇപ്പം തന്നെ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ അപ്പുറത്തുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇവിടെ നിന്നുള്ളൊരു വൈഡ് വ്യൂ, ഒരു കിടിലൻ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വീണ്ടും കുറേ ദൂരം നടന്ന് കയറ്റം ഇറക്കമൊക്കെ ഇറങ്ങി അവസാനം നമ്മൾ വീണ്ടും ഒരു സ്ഥലത്തെത്തി. ഇതാ കുറേ ബോളും കൂട്ടങ്ങളൊക്കെ ആയിട്ട് ഒരു സംഭവങ്ങളുണ്ട്. ഇതൊക്കെ എന്തിനാന്ന് എനിക്ക് കുറേ ഞാൻ നോക്കി, എന്തിനാന്നൊക്കെ ഇവരുടെ അടുത്ത് ആൾക്കാരോട് ചോദിച്ചു. ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല ഈ സംഭവം എന്താണെന്ന്, എനിക്കറിയില്ല. ഉപയോഗം എനിക്ക് കറക്റ്റ് അറിയില്ല കേസ്. കണ്ടോ, കുറേ ബോളുകൾ തൂക്കിയിട്ടുണ്ട്, പിന്നെ അപ്പുറത്തും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവിടെ പോയിട്ട്. ഇതാ കേസ് കണ്ടോ, ഈ സൈഡിലും ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ അട്ടിക്ക് ബോളുകൾ തൂക്കിയിട്ടുണ്ട്. ഞാനിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആക്കും. ഇതിന് തന്നെയാണോന്ന് അറിയില്ല, ഞാനിങ്ങനെ ആട്ടുള്ളൂ ചുമ്മാ കിടന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എനിക്ക് കറക്റ്റ് അറിയില്ല കേസ്. പിന്നെ കേസ് ഇവിടെ ഒരു കിഡിലൻ ഒരു ഐസ്ക്രീം ഹബ്ബ് കൂടി ഉണ്ട് കേട്ടോ. അവിടെ ആ ഹബ്ബിൽ എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം മാത്രമല്ല, കൂൾ ഡ്രിങ്ക്സ്, ജ്യൂസ്, ഷെയ്ക്ക്, ടീ, കോഫി, സ്നാക്സ് ഒക്കെ കിട്ടും. പിന്നെ ഇവിടെ കൂടുതലായിട്ട് ചെക്കയുടെ കുറേ പ്രൊഡക്ട്സുകൾ ഉണ്ട്. ജാക്ക് ഫ്രൂട്ട് പ്രൊഡക്ട്സ് അട്ടിയുണ്ട്, കുറേന്ന് പറഞ്ഞാൽ അടിപൊളി ചെക്കയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ നല്ല അടിപൊളിയാട്ടോ. ഞാനതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, പക്ഷെ ആ ടൈമിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേസ്, തിന്നണേൻ്റെ തിരക്കിലായിരുന്നു. എന്തായാലും നമ്മുടെ ഈ ചലഞ്ചർ വൺ എന്നുള്ളൊരു റിസോർട്ട്, കിഡിലൻ റിസോർട്ട് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വൈബ് റിസോർട്ടാട്ടോ. കണ്ടോ, നോക്കി നിങ്ങൾ. അപ്പൊ നമ്മുടെ റിസോർട്ട് എല്ലാവരും കണ്ടില്ലേ, എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ലല്ലോ, ഞാൻ പറഞ്ഞ ഒരു രക്ഷയില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ റിസോർട്ട് എന്ന് പറഞ്ഞാണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ് നമ്മുടെ റിസോർട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവൻ പോയിട്ട് ഭയങ്കര പറച്ചിലൊക്കെ ആയിരുന്നു, അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ്. ഞാൻ തള്ളാന്ന് വിചാരിച്ച, പിന്നെ പോയി കണ്ടപ്പോഴാണ് മനസ്സിലായത് അവിടെ ഫുള്ളെന്ന് പറഞ്ഞു ഫുള്ള് സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. എന്തോരം കളിക്കാനും പിന്നെ നടക്കാനും ഓടാനും കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കുതിരയുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കത് മൊത്തത്തിലൊക്കെ മുഴുവനൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല നമുക്ക്. ഇനിയുണ്ട് കുറേ സ്ഥലങ്ങളും അവിടെ. എന്താ പറയുക മറ്റേ സാധനമില്ലേ ഇങ്ങനെ മരത്തിൻ്റെ മുകളിൽ ഉണ്ടാവണത്, ഞാൻ ഒരു മിനിറ്റ് കേസ് പേരൊന്ന് ഓർക്കട്ടെ. കിട്ടി കേസ്, ട്രീ ഹൗസ് ഇല്ലേ, നമ്മുടെ ഈ ട്രീ ഹൗസൊക്കെ ഉണ്ട് അവിടെ. അധികം ഒന്നും പോകാൻ പറ്റിയില്ല, കാരണം
അത് മൊത്തത്തിൽ കാണണമെങ്കിൽ ഒരു 1-2 ദിവസം സ്റ്റേ ചെയ്ത് കാണണം. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വൈകുന്നേരം തന്നെ വന്നു ഒരു പകുതി സ്ഥലം കണ്ടുള്ളൂ എന്ന് പറയാം. ഇനിയുണ്ട് കുറേ കാണാൻ കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ പോവുകയാണെങ്കിൽ എന്തായാലും ഒരു ദിവസം 2 ദിവസമൊക്കെ സ്റ്റേ ചെയ്ത് അവിടെ നിന്ന് മൊത്തത്തിലൊന്ന് കറങ്ങി കാണാം. പിന്നെ നമ്മുടെ റിസോർട്ടിൽ പോവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ റിസോർട്ടിൻ്റെ നമ്പറും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, റിസോർട്ടിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങോട്ട് വൈൻഡ് അപ്പ് ചെയ്യാൻ പോകാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം, എന്നാലാണ് നമുക്ക് ഇനി വീഡിയോ ഇടാനൊരു ഉന്മേഷം കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ എല്ലാ വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ ചട്ടപ്പെട്ട അന്ന് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ശുക്രിയ.